നമസ്കാരം, എൻ്റെ ഗ്രീൻ സ്പേസിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ എന്താ പറയാൻ പോകുന്നതെന്നറിയോ? നമ്മളെ ചക്ക, നമ്മളെ സ്വന്തം ചക്ക. ഇത് ഒരു പ്രത്യേക കാലയളവിൽ മാത്രമേ നമുക്ക് ചക്ക ഉണ്ടാകുന്നുള്ളൂ അല്ലേ? ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ ഓരോ പ്ലാവിലും അടിത്തൊട്ട് മുടി വരെ എന്ന് പറയുന്ന പോലെ ചിലപ്പോൾ ചക്ക ഉണ്ടാകും. പക്ഷേ അത്രയൊന്നും നമ്മൾ ഉപയോഗിക്കുന്നുമില്ല. ഇത് അധിക പറമ്പുകളിലും കണ്ടുവരുന്നത് മൂത്ത് പഴുത്ത് അത് വീണ് അടിഞ്ഞ് ഈച്ച കൊതുക് ഇങ്ങനെ വന്ന് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്കാണ് പോകുന്നത് അല്ലേ? പക്ഷേ ഈ ചക്ക എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാനും അത് സംസ്കരിച്ചെടുക്കാനും ഒക്കെ പറ്റുമെന്നുള്ളത് നമ്മൾ അധികം ചിന്തിക്കുന്നില്ല. ഒന്നുമില്ലെങ്കിൽ നമുക്കത് പറിച്ചെടുത്ത് കുറച്ച് മുറിച്ച് ഉണക്കി വെച്ചാൽ, നല്ല മഴയുണ്ടല്ലോ, കർക്കിടക മാസത്തിലൊക്കെ പെയ്ത മഴ, അപ്പം നല്ല വെള്ളം കുടിക്കാത്ത ചക്കയില്ലേ? നമുക്ക് കർക്കിടക മാസത്തിലൊക്കെ ചക്ക പ്ലാവിലുണ്ടായിട്ട് നമ്മളഥവാ പറിച്ചെടുത്ത് പുഴുങ്ങുന്നതെന്ന് വിചാരിക്കും അല്ലേ? എന്തെങ്കിലും ചക്ക വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഈ വെള്ളം കുടിച്ച ചക്ക കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ചക്കേൻ്റെ ശരിയായ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. നമ്മൾ പറയില്ലേ വെള്ളം കുടിച്ചു പോയി ചക്ക, അങ്ങനെ നമ്മൾ പറയുന്നില്ലേ? പക്ഷേ ഇത് ആ നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ ഉണക്കി വെക്കുന്നതെന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മൾ ഈ നല്ല മഴയത്ത്, അതായത് കർക്കിടക മാസത്തിൽ നല്ല ഇടമുറിയാതെ പെയ്യുന്ന മഴയത്തുണ്ടല്ലോ, നമ്മൾ ഈ ചക്ക പുഴുങ്ങിയിട്ട് കഴിക്കുന്നൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ വേനൽക്കാലത്ത് ഉണക്കി വെച്ച ചക്ക. അതുമാത്രമല്ല, നമ്മളെ ഫാമിലി മെമ്പേഴ്സ്, നമ്മളെ പ്രിയപ്പെട്ട ഫാമിലി മെമ്പേഴ്സ് ഒട്ടുമിക്കവരും ഉണ്ടാവുക വേറെ എവിടെയെങ്കിലും ആയിരിക്കും അല്ലേ? പലരും വിദേശങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മളെ മക്കൾ, നമ്മളെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, കസിൻസ്, അങ്ങനെ അവരൊക്കെ മുഖം നമ്മളെ മനസ്സിൽ വരുമ്പോൾ നമുക്ക് ആ ചക്ക ഒരു ദിവസമെങ്കിലും അവർക്ക് അങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് കൊടുക്കുക, അങ്ങനെ തോന്നൽ നമുക്ക് വന്നു പോകും അല്ലേ? ചക്ക ഇങ്ങനെ കാണുമ്പോൾ അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ചക്ക ഉണക്കി വെക്കുന്ന കാര്യം അറിയാം. പക്ഷേ ഞാൻ എപ്പോൾ ഉണക്കി വെച്ച് കഴിഞ്ഞാലും ഒരു ചെറിയൊരു കയ്പ് ഉണ്ടാവും കുറച്ച് മുന്നേ വരെ. അപ്പം ഞാൻ വിചാരിക്കും ഈ കയ്പുണ്ടായിട്ടുണ്ട്, നമുക്ക് എന്ത് സാധനമായി കഴിഞ്ഞാലും കയ്പ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോയില്ലേ? അപ്പം ഞാനുണ്ടല്ലോ എൻ്റെതായ രീതിയിൽ ഉണക്കി നോക്കി. അപ്പം എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ചക്ക നന്നായിട്ട് ഉണങ്ങി വരും. 3 ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങും, പക്ഷെ 4 ദിവസത്തെ വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ 3 ദിവസത്തിനിടയ്ക്ക് 1 ദിവസം നമുക്ക് വെയിൽ കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുക. എന്തെങ്കിലും കൊണ്ട് അന്ന് വെയിലില്ല, അല്ലെങ്കിൽ അന്ന് കുറച്ച് മഴ വന്ന് അങ്ങനെയായി എന്ന് വിചാരിക്കുക. അപ്പോൾ ശരിക്കത് ഉണങ്ങിയിട്ടുണ്ടാവില്ലല്ലോ, ഉറപ്പാണ് ചക്ക കയ്പ് വന്നിരിക്കും. ഈ 2 ദിവസത്തെ വെയിൽ മാത്രം കൊണ്ട് നമ്മൾ ചക്ക എടുത്ത് വെച്ച് 3ാമത്തെ ദിവസം നമുക്ക് വെയിലില്ല, 4ാമത്തെ ദിവസം നമ്മൾ വെയിലത്തിട്ടെന്ന് വിചാരിക്കുക. അത് ഉറപ്പാണ് ചക്കക്ക് നല്ല കയ്പ് ടേസ്റ്റായിരിക്കും പിന്നീട് നമ്മൾ എടുത്ത് പുഴുങ്ങുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ കയ്പ് ടേസ്റ്റ് വരാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഞാൻ ചെയ്തതായ രീതി, ഞാനിപ്പോൾ ഉണക്കി വെച്ചിട്ടുള്ള രീതി ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അത് ഞാൻ കുറച്ചെടുത്ത് പുഴുകി നോക്കിയപ്പോൾ ഉണ്ടായ ഒരു ടേസ്റ്റ്, നമ്മളിപ്പോൾ പ്ലാവ് അപ്പം പറിച്ചെടുത്തിട്ടുള്ള പോലെയല്ല, എന്നിരുന്നാലും നല്ല ചക്കേൻ്റെ ടേസ്റ്റ് ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ള ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താ, നമുക്ക് ചക്കയൊന്നും നശിച്ചു പോകുന്നുമില്ല അല്ലേ? ഒരു എന്തോ ഒരു സന്തോഷം തോന്നില്ലേ നമുക്കങ്ങനെ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ചക്ക ചെറുങ്ങനെ മുറിച്ചിടുന്നതല്ല കേട്ടോ ചക്ക. എന്നാൽ ചക്കേൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളമാണല്ലോ, അപ്പോൾ അത് ഉണങ്ങി വരാൻ കുറച്ച് സമയം പിടിക്കും. പ്രത്യേകിച്ച് ഈ വെയിൽ കുറച്ച് കുറച്ച് വെയിലൊക്കെ ആണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് ഉണങ്ങി വരാൻ. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, മുറിച്ചിട്ട ചക്ക തിളച്ച വെള്ളം ഉണ്ടല്ലോ, ഈ തിളച്ച വെള്ളത്തിൽ 1 10 സെക്കൻഡ് മാത്രം, അത്രയേ വേണ്ടു, 1 10 സെക്കൻഡ് തിളച്ച വെള്ളത്തിലിടുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു അരിപ്പയിൽ ഈ വെള്ളം ഊറ്റിയെടുത്ത് അപ്പം തന്നെ വെയിലത്ത് കൊണ്ടുപോയിട്ടിടുക, നല്ല ശക്തമായ വെയിലത്ത് ഒരു 4 ദിവസം വരെ. 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ടുള്ള വെയിൽ കൊണ്ടിട്ട് പിന്നെ 4ാമത്തെ ദിവസം വെയിലില്ല എന്ന് വിചാരിക്കുക, അത് പ്രശ്നമൊന്നുമില്ല. ഒരു 3 ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ ഇത് ഏതാണ്ട് നന്നായിട്ട് ഉണങ്ങിയിരിക്കും. പക്ഷെ 4 ദിവസത്തെ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ 1 വർഷം വരെ സൂക്ഷിച്ച് വെക്കാൻ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കല്ലേ, നമ്മളെ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ ചക്ക ഇല്ലാത്ത സമയത്തും ചക്ക പുഴുങ്ങി നല്ല ഉള്ളിച്ചമ്മന്തിയോ അല്ലെങ്കിൽ വെളുത്തുള്ളിച്ചമ്മന്തിയോ അല്ലെങ്കിൽ കാന്താരി നല്ല പുളിയൊക്കെ കൂട്ടി അരച്ച് വെച്ച് അതും വാഴയില്ലയിൽ ചക്കയൊക്കെ കൊടുത്ത് അവർ കഴിക്കുന്ന ഇങ്ങനെ നോക്കിയിരിക്കുന്നെന്ന് ആലോചിച്ച് നോക്കുകയല്ലേ, എന്തൊരു സന്തോഷം അത്. അപ്പം എന്താ ചെയ്യേണ്ടത്, ഒരു 3-4 ദിവസം മാത്രം നമ്മളൊന്ന് ചെറുതായിട്ട് ബുദ്ധിമുട്ടിയാൽ മതി.
അപ്പോൾ അതിൻ്റെ സന്തോഷം നമുക്ക് ആ വർഷം മുഴുവനും കിട്ടുമല്ലോ. കുറേയൊന്നും അല്ലെങ്കിൽ ഒരു രണ്ട് ചക്കയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണക്കി വെക്കാത്തവർ ഉണ്ടെങ്കിൽ ഉണക്കി വെക്ക്. അപ്പോൾ നമുക്ക് നമ്മളെ പ്രിയപ്പെട്ടവർ വരുമ്പോൾ ചക്ക പുഴുങ്ങി കൊടുക്കുന്ന ഒരു സന്തോഷം ആലോചിച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയാലും സാരമില്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്ക്. ചീത്തയൊന്നും ആവില്ല കേട്ടോ, കയ്പൊന്നും വരികയില്ല. എന്ത് ടേസ്റ്റാണെന്നറിയോ, ഞാനൊരു ദിവസം ഈ ഉണക്കി വെച്ച ചക്ക പുഴുങ്ങി നോക്കി, എന്ത് ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചക്ക വരട്ടി വെക്കാനും അങ്ങനെയൊക്കെ പറ്റും. ചക്ക വരട്ടി വെച്ചത് കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കിയല്ലേ, ചക്കപ്രഥമൻ, ചക്കയട, പിന്നെ ചക്ക ഉണ്ണിയപ്പം, അങ്ങനെ എണ്ണിയെത്തീരാത്ത കാര്യങ്ങൾ ചക്ക വരട്ടി വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും അല്ലേ. അപ്പം ഞാനെന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വരട്ടിയത് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം വരട്ടിയിട്ടില്ല. അപ്പം നിങ്ങളും ഇതുപോലെ ചക്ക ഉണക്കി വെക്കാൻ നോക്ക്. നമ്മളെ പ്രിയപ്പെട്ടവർക്ക് ചക്കയില്ലാത്ത സമയത്ത് അവർ വന്നു കഴിഞ്ഞാൽ നമ്മളെ മലയാളികളെ പ്രിയപ്പെട്ട വിഭവങ്ങളിലൊന്നായ ചക്ക നമുക്ക് ഏത് സമയത്താണെങ്കിലും കൊടുക്കാൻ പറ്റുന്നതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതല്ലേ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യും. ഇപ്പം ഇനി ചക്കയൊന്നും ഇല്ല, അടുത്ത വർഷം ഇനി പറ്റുമല്ലേ, ഇപ്പം മഴ വന്നില്ലേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.